Hello guys, my name is Justin Sunny. I am Avodha Operation Executive Associate. നമ്മുടെ അവോധയിൽ പുതിയതായിട്ട് വന്ന ഒരു കോഴ്സാണ് E-Cad and MEP. നമ്മുടെ പുതിയതായിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളുടെയും അഗ്രിഗേറ്റഡ് വേർഷൻസിലൂടെ വളരെ ഡിഫറൻ്റ് ആയിട്ട് നിൽക്കുന്ന കോഴ്സാണ് നമ്മുടെ E-Cad and MEP. MEP എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ്. മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ പ്ലംബിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും നമുക്കറിയാം. എന്നാൽ പിന്നെ അതിൻ്റെ അഗ്രിഗേറ്റഡ് വേർഷൻ, അതിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ ഓതറൈസ്ഡ് വേർഷൻസിനെ കുറിച്ചുള്ള സ്റ്റഡീസാണ് MEP കൂടെ നമ്മൾ ഓരോ സ്റ്റുഡൻസിനും നൽകുന്നത്. അതേപോലെ നമ്മുടെ E-Cadലേക്ക് വരുവാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഇലക്ട്രോണിക് പ്രോപ്പർ സർക്യൂട്ട്സിൻ്റെ ഡിസൈനിങ്, അതേപോലെ 2D 3D ലേഔട്ട്സിൻ്റെ നമ്മുടെ എന്താ പറയുക യൂസർ ക്രിയേഷൻസ് അല്ലെങ്കിൽ മോഡിഫൈയിങ് എന്ന രീതികളിലേക്ക് നമ്മുടെ E-Cad സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻസ് ആണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഈ കോഴ്സ് കംപ്ലീഷൻ ചെയ്തതിന് ശേഷം പല ജോബ് സെക്ടേഴ്സിലേക്കും നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണ് വരുന്നത്. അതായത് PCB എഞ്ചിനീയറിംഗ് പോസ്റ്റുകൾ, അതേപോലെ MEP എഞ്ചിനീയറിംഗ് പോസ്റ്റുകൾ, അങ്ങനെ പല ഡിഫറെൻറ്റ് പോസ്റ്റുകളിലേക്ക് നമുക്ക് വളരെ വലിയൊരു ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യാൻ ഈ കോഴ്സിനെ കൊണ്ട് സാധിക്കും. നമ്മുടെ സ്റ്റാർട്ടിംഗ് പാക്കേജസ് എന്ന് പറയുന്നത് നമുക്കൊരു പെർ ആനുവം 2.5 lakhs നമുക്ക് സ്റ്റാർട്ടിംഗ് പാക്കേജ് ഒരു ഫ്രഷറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ കോഴ്സിൽ നിന്ന് ഒരു പുതിയൊരു സെക്ടറിലേക്ക് മാറുമ്പോൾ കിട്ടും. പക്ഷേ ഒരു എക്സ്പീരിയൻസ്ഡ് ഒരു 5 to 7 years എക്സ്പീരിയൻസ് ഉള്ള ഒരു കാൻഡിഡേറ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു മിനിമം 7.5 lakhs to 11.5 lakhs പെർ ആനുവം ഗെയിൻ ചെയ്യാൻ ഈ ഒരു കോഴ്സിൻ്റെ ബേസിക്സ് കൊണ്ട് നമുക്ക് സാധിക്കും. അതേപോലെ നമ്മുടെ ഈ ഒരു കോഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സ് ഓട്ടോഡെസ്കിൻ്റെ സർട്ടിഫിക്കറ്റ്സ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ BTech സ്റ്റുഡൻസ്, അതായത് ഇലക്ട്രോണിക് മെക്കാനിക്കൽ ബേസിസ് ചെയ്തിട്ടുള്ള BTech സ്റ്റുഡൻസിന് ഏറ്റവും വളരെ ഒരു ഗുഡ് ഓപ്പർച്യൂണിറ്റിയാണ് ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോവുക. നിങ്ങളുടെ ഒരു റെസ്യൂമേയിൽ ഒരു ആഡ് ഓൺ ചെയ്യാൻ പറ്റിയ ഒരു ബിഗ് ക്രൈറ്റീരിയ ആയിട്ട് നമുക്ക് ഈ ഒരു കോഴ്സിൻ്റെ നോളജസ് മാറും. ഈ ഒരു നമ്മളൊരു ഏതൊരു ഇൻ്റർവ്യൂ സെക്ഷനിലേക്ക് മാറിക്കഴിയുമ്പോഴും നമുക്ക് പ്രത്യേകിച്ച് പെട്ടെന്നൊരു പുതിയൊരു കോഴ്സിൻ്റെ അല്ലെങ്കിൽ ഒരു E-Cad അല്ലെങ്കിൽ MEP എന്നൊരു പുതിയൊരു സെക്ടറിൻ്റെ ഒരു വലിയൊരു നോളജ് ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു വലിയൊരു ബോണസ് പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്കത് എന്തായാലും ഗെയിൻ ചെയ്യാൻ പറ്റും. സോ നമ്മുടെ ഈ ഒരു പുതിയ കോഴ്സായി E-Cad അതേപോലെ MEP എന്ന ഈ കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഒരു ഫീൽഡായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും ഷുവറായിട്ട് ജോയിൻ ചെയ്യുക. ഇതിൽ നിന്ന് നല്ലൊരു നോളജ് ഗെയിൻ ചെയ്യാം. ഓക്കെ, താങ്ക് യു.